ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെട്ടിനാട് ചിക്കൻ ഫ്രൈ ആണ്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി കുറച്ച് അധികം എടുക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ കാണുന്ന ആ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അര ടീസ്പൂൺ പെരുംജീരകം, 2 ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ചത്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അരമണിക്കൂർ മാറ്റി വെച്ച ചിക്കനാണിത്. എല്ലോട് കൂടിയിട്ടുള്ള പീസാണിത്. 2 തക്കാളി ചെറുതായി മുറിച്ചു വെച്ചത്, കുറച്ചധികം ചെറിയുള്ളി, 2 പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 4ആയി മുറിച്ചു വെച്ചത്, കുറച്ച് മല്ലിയില അരിഞ്ഞു വെക്കണം, കുറച്ച് കറിവേപ്പില വേണം. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം ഒന്ന് ചൂടായി വരുമ്പോൾ, കരിയാൻ പാടില്ല, ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ ഉണക്കമുളക് ചതച്ചതാണിത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് വേണമെങ്കിൽ ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുത്താലും മതി, മുറിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിവിടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മുളകിൻ്റെ ആ ഒരു മൂത്ത മണം വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നല്ല സോഫ്റ്റായി വരണം. എന്നിട്ട് വേണം തക്കാളി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ചെറിയുള്ളി ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി തുറന്നു നോക്കാം. ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് 2 തക്കാളിയാണ്. 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം തക്കാളി വെന്തുടയാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അരമണിക്കൂർ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ആ തക്കാളിയിലും എണ്ണയിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല, ചിക്കനിലേക്ക് മാത്രമേ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. മസാലയിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത്. ചിക്കനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് കൂടി പോകരുത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോകരുത്. ചിക്കനിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങി വരും മൂടി വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഒരിത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ചിക്കൻ മൂടി വെച്ച് വേവിക്കാം.
ഇനി ചിക്കൻ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കുക, ചിക്കൻ വെന്തോ ഒന്ന് നോക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഈ മസാലയിൽ കടന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ മസാലയിൽ നല്ലൊന്ന് വരട്ടി നല്ലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ എണ്ണയിലും തക്കാളിയിലൊക്കെ ഒന്ന് കടന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി തരണം. തീ ഒന്ന് മീഡിയം തീയിലിട്ടിട്ട് വേണം ചെയ്യാൻ. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം തീ ഒന്ന് മീഡിയം തീയിലിട്ടിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചെട്ടിനാട് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. പിന്നെ ഇതിന് ആദ്യം ചിക്കൻ ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് അരമണിക്കൂർ മാറ്റി വെക്കണം, അത്രേ ഉള്ളൂ. പിന്നെ മുളക് പൊടിച്ച് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. മുളക് വേണമെങ്കിൽ 4 പീസാക്കിയിട്ട് കീറിയിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്താലും മതി. ഞാൻ പൊടിച്ച് ചേർത്തേനേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. പിന്നെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ പുതിയ റെസിപ്പീസിനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. നമുക്ക് വേറൊരു വീഡിയോസിൽ കാണാം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു.